നഗരസഭയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി. ആറ്റിങ്ങൽ നഗരസഭയെയും ജീവനക്കാരെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളെ കർശനമായി നേരിടുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എസ് കുമാരി പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ചെയർപേഴ്സൺ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭയുടെ 31 വാർഡിലെ ജനങ്ങളും നഗരസഭയ്ക്കകത്തുള്ളവരാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ടാണ് കരുതേണ്ടത്. അപ്പോൾ നമ്മൾ ഈ മാലിന്യ സംസ്കരണം അതുപോലെ തന്നെ കാണേണ്ടത്. ഇപ്പോൾ ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വെളുപ്പാങ്കാലം നടക്കാൻ വരുന്നവർ കൊണ്ടുവരുന്നുണ്ട്, അവർ വണ്ടിയിലും വന്ന് കൊണ്ടിടുന്നുണ്ട്. ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വളരെ കൂമ്പാരമായിട്ട് തോടുകളിലെ കൊണ്ടിട്ട് പോകുന്ന സാഹചര്യങ്ങൾ പല കൗൺസിലർമാരും വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു ബോധവൽക്കരണം നടത്തിയത് നമ്മുടെ മാലിന്യം നമ്മൾ തന്നെ സംസ്കരിക്കുന്ന സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവർ എങ്ങും കൊണ്ടുപോയി കൊടുക്കണ്ടല്ലോ അവരുടെ വീട്ടിലുള്ള മാലിന്യം. അവർ വീട്ടിനകത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി, ഇവിടുന്ന് കളക്ട് ചെയ്യാൻ ആൾക്കാർ ചെല്ലുകയല്ലേ, പിന്നെന്താ ബുദ്ധിമുട്ട്? ഒരു വ്യാപാരികളും ഈ നഗരസഭയിൽ വന്ന ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. വേസ്റ്റ് എടുക്കില്ലെന്ന് പറഞ്ഞോ, എടുക്കുന്നില്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുകയോ, ഞങ്ങളുടെ നിന്ന് ഫൈൻ ഈടാക്കണം എന്ന് പറഞ്ഞോ ആരും വന്ന് ഇതുവരെ നഗരസഭ ചെയർമാൻ എന്ന രീതിയിൽ എന്നോടൊരു പരാതി ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ട വാർത്ത വളരെ ഖേദകരമായി തന്നെ ഞങ്ങൾക്ക് തോന്നുകയാണ് ചെയ്തത്. കാരണം പ്രബുദ്ധരായ ഞങ്ങളുടെ നഗരസഭ നിവാസികൾ അല്ലേ, അങ്ങനെയാണ് വിദ്യാസമ്പന്നരായിട്ടുള്ള സംസ്കാര സമ്പന്നരായിട്ടുള്ളവരാണ് നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭയിലെ ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവർ എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു വാർത്ത കാണുമ്പോൾ നഗരസഭയെക്കുറിച്ച് അവർ പറയുന്നത് എന്തായിരിക്കുമെന്ന് നമുക്കും അറിയാൻ കഴിയും. അപ്പോൾ അത് തീർച്ചയായിട്ടും തിരുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് സംസ്ഥാനത്തിനാകെ മാതൃകയായ നഗരമാണ് ആറ്റിങ്ങൽ. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടികൾ ആരോഗ്യ വിഭാഗം സ്വീകരിക്കുന്നുണ്ട്. നിരവധി പേരിൽ നിന്ന് ഇതിനോടകം പിഴ ഈടാക്കിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടെത്തുന്നതിനായി എല്ലാ ദിവസവും നഗരസഭാ പ്രദേശത്ത് പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജാനുവരി 31 ആലങ്കോട് ജംഗ്ഷനിൽ പരിശോധന നടത്തുമ്പോൾ ഒരാൾ നഗരസഭയുടെ വാഹനം തടയുകയും ജീവനക്കാരോട് മോശമായി സംസാരിക്കുകയും ചെയ്തു. മാത്രമല്ല, ജീവനക്കാർ മാലിന്യം കൊണ്ടിട്ട ശേഷം വ്യാപാരികളിൽ നിന്ന് പിഴ ഈടാക്കുന്നു എന്ന നിലയിലുള്ള പ്രചാരണം നടത്തുകയും ചെയ്തു. ഇയാൾക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭയെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ടുള്ള വാർത്തകളാണ് ഇന്ന് നമ്മുടെ പട്ടണത്തിലെ വാർത്താ ചാനൽ കൊടുത്തിരിക്കുന്നത്. അതിന് സഹായം നൽകിയിരിക്കുന്ന അഷറഫ് എന്ന് പറയുന്ന ആളിനെതിരെ ഞങ്ങൾ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കോടതിയിലേക്ക് എത്താനുള്ള സമയമായിട്ടുണ്ട്. കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നഗരസഭയുടെ ലക്ഷ്യം. ജനങ്ങളെ ആകെ ബോധവൽക്കരിച്ചുകൊണ്ട് അവരവരുടെ മാലിന്യം എങ്ങനെ സംസ്കരിക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ട് അവരൊക്കെ അതിന് തയ്യാറാകുമ്പോൾ വളരെ ചുരുക്കം ചില ആളുകൾ ഈ പറയുന്ന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി മനഃപൂർവ്വമായി ചെയ്യുന്ന ഈ മോശപ്പെട്ട പ്രവൃത്തികളെ നഗരസഭയ്ക്ക് കണ്ടില്ല എന്ന് വയ്ക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ നാടിൻ്റെ സ്വത്തെന്ന് പറയുന്നത് നമ്മുടെ സമ്പത്ത് എന്ന് നമ്മുടെ ജനങ്ങളാണ്, ജനങ്ങളുടെ ആരോഗ്യമാണ്. അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനമാണ് നമ്മൾ ഈ കൊറോണ ആയിട്ട് പോലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മുടെ ജനങ്ങൾ ബുദ്ധിമുട്ടരുന്ന് കരുതി നഗരസഭ എടുക്കുന്ന ഓരോ തീരുമാനത്തിലും നമ്മുടെ ജനങ്ങളുടെ സഹായവും അവരുടെ സഹായ ഹസ്തങ്ങളും ഉണ്ട് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഈ അവസരത്തിലാണ് നഗരസഭയ്ക്ക് ഇങ്ങനെ ഒരു മോശം പേര് ഉണ്ടാകാനുള്ള ഒരു ചില ആളുകൾ തീരുമാനിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ വാർത്ത കൊടുത്തതും. വാർത്തകൾ കൊടുക്കുമ്പോൾ നമുക്കറിയാം നേരും നിറവും അറിയുന്നതിനാണ് വാർത്ത, നാട്ടുകാരെ നേരറിയിക്കാനായിട്ടാണ് വാർത്തകൾ കൊടുക്കേണ്ടത്. ഒരാളെ കളവായി വാർത്ത കൊടുത്ത് അവരുടെ പ്രശസ്തി ഇല്ലാതാക്കുന്നത് സമൂഹത്തിന് യോജിച്ചതല്ല എന്ന് വാർത്താ ചാനലുകളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരാളെയും കുറിച്ച് മോശമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നഗരസഭയ്ക്കുണ്ടാകുന്ന ഈ പറയുന്ന അപകീർത്തികൾ അതിനി ഒരിക്കലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വളരെ പ്രശംസനീയമായ രീതിയിൽ ചെയ്തുകൊണ്ടാണല്ലോ ഇത്രയും കാലമായി നഗരസഭയ്ക്ക് ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള അവാർഡുകൾ കിട്ടിയത് അല്ലേ. ഏറ്റവും നല്ല നഗരസഭയ്ക്കുള്ള അവാർഡുകൾ എത്ര പ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടോ അത്രയും പ്രാവശ്യവും നഗരസഭയ്ക്ക് തന്നെയാണ് ലഭിച്ചത്. വേറെ ഒരു നഗരസഭയും ആ സ്ഥാനത്ത് എത്തിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തുവെങ്കിൽ ഈ നഗരസഭ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ്, നമ്മുടെ ജീവനക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ്, നമ്മുടെ നാട്ടുകാരുടെ സഹകരണമാണ്, ഇതിനൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷെ അതിന് വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഈ പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നടപടികൾ നമ്മൾ കണ്ടില്ല എന്ന് അടിക്കാൻ കഴിയില്ല. ഇങ്ങനെ മുനിസിപ്പാലിറ്റിയെ അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. നഗരസഭയുടെ ജീവനക്കാരെ മാലിന്യം കൊണ്ടിട്ട് അവിടെ ചകഞ്ഞിട്ടിട്ട്
മറ്റ് ആൾക്കാരുടെ പേര് പറഞ്ഞ് അവരിൽ നിന്ന് ഫൈൻ ഈടാക്കുന്നു, പോലീസിനെ കൊണ്ട് വരട്ടിക്കുന്നു എന്നൊക്കെയാണ് അയാളുടെ പറഞ്ഞ ആക്ഷേപങ്ങൾ. ഇത്തരത്തിലൊരു പ്രവൃത്തി ഇവിടെ നടക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മാലിന്യം ശേഖരിക്കുന്നുണ്ട്. ശേഖരിക്കുമ്പോൾ ഇത് കൊണ്ടിടുന്ന ആൾക്കാരോട് പല പ്രാവശ്യം നമ്മൾ അവിടെയൊക്കെ ബോധവൽക്കരണം നടത്തി, റോഡരികിൽ മാലിന്യം വലിച്ചെറിയരുത്, കാരണം വലിച്ചെറിയേണ്ട ആവശ്യകത നഗരസഭയ്ക്കത്തില്ല. ഇത് കളക്ട് ചെയ്യുന്നുണ്ട്, അവരുടെ വീടുകളിൽ പോയി അവരുടെ കടകളിൽ പോയി കൃത്യമായിട്ട് ഈ വേസ്റ്റ് കളക്ട് ചെയ്ത് കൊണ്ടുവന്നാണ് സംസ്കരിക്കുന്നത്. അതിന് നിശ്ചിതമായ ഒരു ഫീസ് ഈടാക്കുന്നുണ്ട്. അങ്ങനെ ഫീസ് കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം കിറ്റുകളെ കെട്ടി റോഡിൻ്റെ സൈഡിൽ കൊണ്ടിട്ടേക്കും. അപ്പോൾ ഇതിൻ്റെ ഉറവിടം നമുക്ക് അറിയണമല്ലോ. കടക്കാട് ചോദിക്കുമ്പോൾ ഞങ്ങളല്ല, ഞങ്ങളുടെ വേസ്റ്റല്ല, പരിശോധിക്കേണ്ടിയിരിക്കും. പല സമയത്തും പല രീതിയിൽ പരിശോധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞത്, അങ്ങനെയാണ് നമുക്ക് അവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. അതൊക്കെ ഇനിയും ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ളവർ ആ വേസ്റ്റ് കൊണ്ടുവന്ന് അവരവർ സംസ്കരിക്കുന്നതിനായിട്ട് കൊടുക്കുക, നഗരസഭയ്ക്ക് കൊടുക്കുക. അതാണല്ലോ ഇത്രയും വർഷക്കാലമായിട്ട് നടക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ മടിക്ക് പൈസ കൊടുക്കാൻ മടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത്. കണ്ടുപിടിക്കേണ്ട ചുമതല നഗരസഭയുടേതാണ്, അത് ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവനക്കാരത് എത്ര ബുദ്ധിമുട്ട് സഹിച്ചും ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ കണ്ടുപിടിക്കാൻ ഏത് മാർഗമാണോ അവലംബിക്കേണ്ടത് അത് അവലംബിക്കുക തന്നെ ചെയ്യും. പോലീസ് കേസ് ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തിയിട്ടുണ്ട്, അതിനുവേണ്ടി കേസ് കൊടുത്തിട്ടുണ്ട്. നഗരസഭയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അതിനുമാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു തദ്ദേശ സേവന സ്ഥാപനം റോഡിൽ മാലിന്യം കൊണ്ടിടുകയും അവിടെ വെച്ച് പരിശോധിച്ചിട്ട് മറ്റുള്ളവനെ പറയുകയും ചെയ്യുമെന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയാണ്. നമ്മുടെ ജോലി മാലിന്യം എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. അവിടെ നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഹരിതകർമ്മ സേനയിലെ ജീവനക്കാർ വളരെ കൃത്യമായി ഒരാളിൻ്റെ എത്ര ആളുകളുടെ വീട്ടിൽ നിന്ന് എടുക്കുന്ന ചോദിച്ചവർക്ക് ബുക്ക് വരെ, അതെ കാർഡ് വരെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ ചെല്ലുന്ന ഡേറ്റ് അറിയിക്കുന്നുണ്ട്, അത് രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട്. എന്നാണ് പ്ലാസ്റ്റിക് മാലിന്യം എടുക്കുന്നതെന്ന് അവരറിയിക്കുന്നുണ്ട്. ആ ദിവസം ചെല്ലുന്നുണ്ട്, അവിടെ നിന്ന് അത് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് ഇത്രയും നന്നായിട്ട് ചെയ്യുന്നത് നമ്മുടെ പട്ടണത്തിലെ മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ തന്നെയാണ്, പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കാതിരിക്കാൻ തന്നെയാണ്. ഒരു മാസം ഒരു വീടിന് പ്ലാസ്റ്റിക് മാലിന്യം എടുക്കുന്നത് 50 രൂപയാണ്. ആ 50 രൂപ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ വാരിയിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ കത്തിക്കാതിരിക്കാനാണ് ഇത് കളക്ട് ചെയ്ത് നമ്മൾ കൊണ്ടുവരുന്നത്. അങ്ങനെയും ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല. ഈ സംവിധാനം ഉള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തികൾ ചെയ്യാൻ ആളുകൾ തയ്യാറാവുന്നത്. അല്ല, ഫൈൻ ഈടാക്കില്ല, വളരെ കൃത്യമായിട്ട് മൊത്തത്തിൽ ഞങ്ങൾക്കിവിടെ റെക്കോർഡുണ്ട് എത്ര കടകളിൽ നിന്നാണ് അങ്ങനെ ഒരു ഫൈൻ ഈടാക്കിയിട്ടുള്ളതെന്ന്. അവർ വേസ്റ്റ് ഇട്ടു എന്ന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ, അവരെല്ലാം വേസ്റ്റ് ഇട്ടില്ലെങ്കിൽ രേഖയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ അവർ വേസ്റ്റ് ഇട്ടു എന്നുള്ളത് അവരെ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നിയമപരമായിട്ട് എന്ത് നടപടിയാണോ സ്വീകരിക്കേണ്ടത് അതുമായി മുന്നോട്ട് പോകാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഒരാൾ വട കുടിശ്ശിക അടയ്ക്കാനുണ്ടെന്നാണ് അവർക്ക് നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസും പ്രകാരം അവരടച്ചില്ല എങ്കിൽ അടുത്ത നിയമ നടപടികൾ സ്വീകരിക്കും. ആ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇന്നലെ കൗൺസിലും പറഞ്ഞത്. പഴക്കം ചെന്ന കെട്ടിടമായതുകൊണ്ട് പുള്ളിക്ക്, അങ്ങനെയല്ലേ മറ്റു പല കെട്ടിടങ്ങളും നഗരസഭയുടെ കെട്ടിടങ്ങൾ മാറ്റിയ മാർക്കറ്റിൽ പഴക്കം ചെന്നപ്പോൾ പൊളിച്ച് പുതിയ ചെയ്തില്ലേ? അതുപോലെ ഈ കെട്ടിടവും പഴക്കം ചെന്നുകൊണ്ട് പൊളിക്കാൻ തീരുമാനിച്ചു. അവിടുത്തെ ഉള്ള ആളുകൾക്കെല്ലാം നോട്ടീസ് കൊടുത്തു, അവരെല്ലാം മാറിയിട്ടുണ്ട്. രണ്ടാമത്തെ നോട്ടീസ് കൊടുത്തപ്പോൾ തന്നെ നമ്മൾ കട പൂട്ടി സീൽ ചെയ്തു. ഞങ്ങളത് നടപടി ഇല്ലല്ല, ഞങ്ങളവിടെ ആരുമില്ല. അപ്പോൾ അതിനുശേഷമാണ് ഞങ്ങൾ നോട്ടീസ് പതിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ നടപടിക്രമം, നിയമപരമായ നടപടിക്രമം ഞങ്ങൾ സ്വീകരിക്കും, അതിന് യാതൊരു തർക്കവുമില്ല. ആ നോട്ടീസ് കൊടുത്തു, നോട്ടീസ് കൊടുത്ത് കൈപ്പറ്റിയിട്ടില്ല, ഞങ്ങൾ മുറി പൂട്ടിയെടുത്തു. അപ്പം അവരുടെ പ്രവർത്തനം അവിടെ ഇല്ല, ഇത്രയും കാലങ്ങളായിട്ട് പ്രവർത്തനം ഇല്ല. മുറി കൂട്ടിയിട്ടുണ്ട്, നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, നോട്ടീസ് പതിച്ചാണ് നടത്തിയത്, അവർ കൈപ്പറ്റിയില്ല. പക്ഷെ ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ആ വാടക എത്ര രൂപ നമുക്ക് കിട്ടാനുണ്ടോ അത്രയും രൂപ കിട്ടുന്നുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും. ആ വാടക അടയ്ക്കണ്ട എന്നോ ഒന്നും തീരുമാനിക്കില്ല നഗരസഭ. തീർച്ചയായിട്ടും ആ വാടക അവർ ഈടാക്കിയെടുക്കാൻ തന്നെ തീരുമാനിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അത് നഗരസഭയുടെ ഓരോ ഇതുമുണ്ട്. ഇപ്പോൾ എപ്പോഴാണ് അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്? ഇത്രയും കാലത്ത് കുടിശ്ശിയുള്ളത്, ഇപ്പോൾ ഒരുപാട് കുടിശ്ശിയുള്ള ആളുകളുണ്ടിവിടെ, പല ആളുകളും, അവർക്കെല്ലാം നോട്ടീസ് കൊടുത്ത് നടപടി നടത്താനാണ് തീരുമാനം. അതൊക്കെ ഇവിടെ ഫയലുകൾ പരിശോധിച്ചാൽ നമുക്ക് അതിൻ്റെ നടപടി, അതുപോലെ ആറ്റിങ്ങൽ നഗരസഭയുടെ അതിന് അന്വേഷണത്തിനുള്ള ഇതൊക്കെ വഴിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ നടപടി ചെയ്യില്ല. ആരാണ് അങ്ങനെ വ്യാജ പേരിലാണോ അത് കണ്ടെത്താനുള്ള നടപടിയൊക്കെ നമുക്കുണ്ടാകും. ഒരപേക്ഷ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് അത് ധനകാര്യ കമ്മിറ്റിയിൽ വരും. കമ്മിറ്റി കൂടിയിരുന്ന് തീരുമാനിക്കുക അവർക്ക് എന്താനുകൂല്യം കൊടുക്കാൻ കഴിയും. ഒറ്റത്തവണയായിട്ട് അടച്ചാൽ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലേക്ക് റിപ്പോർട്ട് ചെയ്യും. കൗൺസിലാണ് അംഗീകരിക്കുന്നത്. ഈ ട്രാഫിക് കമ്മിറ്റിയുണ്ട്, ആ ട്രാഫിക് കമ്മിറ്റി ഒന്നുകൂടെ വിളിച്ചു കൂടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ നടപടികൾ ഒരു പരീക്ഷണാർത്ഥം സ്വീകരിച്ചു വരികയാണ്. തീർച്ചയായിട്ടും സമയബന്ധമായി നമ്മുടെ എം എൽ എ ആയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ട് മാസത്തിനകത്ത് റോഡ് ഉദ്ഘാടനം നടത്തുന്നതിനും അതിനു മുമ്പ് തന്നെ ബാക്കിയുള്ള പ്രവൃത്തികൾ തീർക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകും. കച്ചേരി ജംഗ്ഷനിൽ 4 മുക്കിലും ഫുഡ് ഓവർ ബ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഈ കാൽനട യാത്രക്കാർക്ക് അതൊരു വലിയ സഹായമാകും. അപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്യുന്നൊരു സംവിധാനം ഒഴുകാകും, അപ്പോൾ ഈ ട്രാഫിക്കിന് പ്രശ്നമൊന്നുമില്ലാതെ വരും എന്നുള്ളത്. അത് അതിൻ്റെ ഒരു പഠനം നടത്തി മാത്രമേ നമുക്ക് ഫുഡ് ഓവർ ബ്രിഡ്ജ്
നടപ്പിലാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. പുതിയ നാലുവരി പാത നിർമ്മിക്കുമ്പോൾ ആ എടുത്ത എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുള്ള റോഡിൻ്റെ വീതി കൂട്ടാനും വീതി കൂട്ടുമ്പോൾ ഉണ്ടാകുന്ന ഓട, അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാരുടെ മതിലുകൾ, ഗേറ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ആർക്കൊക്കെ എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കണം. പുതിയ കേബിളുകളൊക്കെ സ്ഥാപിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് അതിനകത്ത് എസ്റ്റിമേറ്റ് ചെയ്തത്. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നുള്ള എസ്റ്റിമേറ്റ് അതിനകത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആവണം റോഡ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് തുടക്കത്തിൽ തുടങ്ങുമ്പോൾ. അങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പൈപ്പ് മാറ്റിയിട്ടല്ലേ ചെയ്യുള്ളായിരുന്നു. അപ്പോൾ ആ പ്രോജക്റ്റിൽ ഈ പൈപ്പ് മാറ്റിയിടണം എന്നൊരു സംഗതി ഇല്ലാത്തത് കൊണ്ടാണ് ആ നിലയിൽ തന്നെ റോഡ് നിർമ്മിച്ചു വന്നതെന്നുള്ളതാണ്. പഴയ പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പിടുകളാണ്, അതിന് കോടിക്കണക്കിന് രൂപയുടെ ചെലവ് വരും. കിബി പദ്ധതിയിലെങ്ങാണ് ഉൾപ്പെടുത്തി അത്ര ഒരു പദ്ധതി വന്നാലേ നമുക്കിത് ശാശ്വതമായ പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ ഇതെന്നും ഇപ്പോൾ പഴയ പൈപ്പാണ് ഇട്ടിരിക്കുന്നത്, ഇപ്പോൾ കൂടുതൽ ഉപഭോഗം നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു ഇതിൽ ആ പൈപ്പ് തീർച്ചയായിട്ടും കാലഹരണപ്പെട്ട ഇതാണ്, അത് മാറ്റിയേ തീരും. അത് മാറ്റിയിടുമ്പോൾ നമുക്ക് സൈഡിലേക്ക് മാറ്റിയിട്ട് തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കാൻ കഴിയും. HP ന്യൂസ്, ആറ്റിങ്ങൽ.